നവംബർ 9 ദുബായ് വാർത്ത ലൈവ്. നിരവധി ആളുകൾ ഞങ്ങളോട് ചോദിക്കുന്നു, വീണ്ടും വീണ്ടും നിങ്ങൾ പറഞ്ഞിട്ടും ഞങ്ങൾ വീണ്ടും ട്രൈ ചെയ്തിട്ടും ICA ഗ്രീൻ ടിക്ക് കിട്ടുന്നില്ലല്ലോ നാട്ടിൽ നിന്ന് വരാൻ വേണ്ടി. മാസങ്ങളായിട്ട് കുടുങ്ങിക്കിടക്കുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ പേടി തോന്നുന്നു. കാരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത് കൊണ്ട് ഇനി തൊഴിൽ നഷ്ടപ്പെടുമോ? വരാൻ പറ്റാതെ നവംബറും ഡിസംബറും ഒക്കെ കഴിഞ്ഞു പോയാൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം വളരെ ആശങ്കയോടുകൂടി ഞങ്ങൾ അറിയിക്കുന്നു. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കിട്ടി, ഇതിനുവേണ്ടി നിയമങ്ങളൊന്നും പ്രാബല്യത്തിലില്ല. ICA അപ്രൂവലിന് വേണ്ടി അപേക്ഷിക്കുന്നു. പല രാജ്യക്കാരും പുറത്തു നിന്നുകൊണ്ട് അപേക്ഷിക്കുന്നു. പലർക്കും കിട്ടുന്നു, ചിലർക്ക് ആദ്യം കിട്ടുന്നില്ല. അങ്ങനെയുള്ളവർ വീണ്ടും ട്രൈ ചെയ്യണം എന്നത് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ ഗ്യാപ്പെങ്കിലും കൊടുത്തിട്ട് ഒരു ദിവസമോ രണ്ട് ദിവസമോ കൊടുത്തിട്ട് അടിക്കടി 8-10 പ്രാവശ്യമൊന്നും ട്രൈ ചെയ്യാതെ മുന്നോട്ട് പോകണമെന്നാണ് ഈ അടിയന്തര കാര്യത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ GDRFA ദുബായ് വിസക്കാർക്കാണെങ്കിൽ അത് പെട്ടെന്ന് കിട്ടുന്നുണ്ട് എന്ന കാര്യവും പറയുകയാണ്. അബുദാബി അലൈൻ വിസക്കാരും മറ്റുള്ള എമിറേറ്റുകളിലെ വിസക്കാരുമാണല്ലോ ICA ഗ്രീൻ ടിക്ക് എന്ന അപ്രൂവലിന് വേണ്ടി അപേക്ഷിക്കേണ്ടത്. ഇത് പിന്നീട് മെയിൽ വരുന്നതോ അങ്ങനെയൊന്നുമല്ല, വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് വീണ്ടും ട്രൈ ചെയ്യുക എന്ന കാര്യം മാത്രമാണ് നിലവിൽ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു സാഹചര്യം കൂടി ഒന്ന് ഓർക്കേണ്ടത്, ഇനി ഏതെങ്കിലും സാഹചര്യത്തിലൊക്കെ ഒരു കാരണവശാലും ICA കിട്ടുന്നില്ല എന്ന് വരികിൽ പരിഭ്രമിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇതെല്ലാവരുടെയും വിഷയമാണെന്ന് മനസ്സിലാക്കണം. ഓരോരുത്തരും വിചാരിക്കുക എനിക്ക് മാത്രം കിട്ടുന്നില്ല എന്നാണ്, കാരണം കുറച്ചു പേർക്ക് കിട്ടുന്നുണ്ടല്ലോ. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം വഴി ഇമിഗ്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ICA നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. വ്യക്തികൾ ഇടപെടുന്ന രീതിയല്ല. അപ്പോൾ സ്വാഭാവികമായും ഈ യന്ത്രങ്ങളുടെ കണ്ണിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള താമസമായിരിക്കാം എന്ന് കരുതിയിട്ട് വീണ്ടും അപ്ലൈ ചെയ്യണം. ഇന്നലെയും ഇന്നലെയാണെന്നൊക്കെ ഒരുപാട് പേർ ഞങ്ങൾക്ക് എഴുതിയിരുന്നു ICA അപ്രൂവൽ കിട്ടുന്നില്ല എന്നുള്ള കാര്യം. ആ സാഹചര്യത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുള്ളത്, ഒരുപാട് കമ്പനികളും തങ്ങളുടെ ജീവനക്കാർ തിരിച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരിക്കുന്നു. ഇപ്പോൾ അബുദാബി അലൈൻ വിസക്കാർക്കാണ് ഒരു എയർപോർട്ടിലും ഈ അപ്രൂവൽ ഇല്ലെങ്കിൽ ഇറങ്ങാൻ പറ്റാത്തത്. മറ്റുള്ള എമിറേറ്റുകളുടെ വിസക്കാരാണെങ്കിൽ ഷാർജയിൽ എയർ അറേബ്യ കൊണ്ടുവരുന്നുണ്ട്, അപ്രൂവൽ ഇല്ലെങ്കിൽ പോലും കൊണ്ടുവരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ കാര്യമാണത്. ദുബായ് ഇറങ്ങാൻ ദുബായ് വിസക്കാരുടെ GDRFA വേണം, ഷാർജയിൽ എയർ അറേബ്യ വരുന്നതിൽ അതും വേണ്ട. ഇങ്ങനെ പോകുമ്പോൾ നിലവിൽ ഒരുപാട് ജീവനക്കാരുടെ കുറവ് പല കമ്പനികളിലും അനുഭവിക്കുകയാണ്. ഈ മാർച്ചിന് മുമ്പൊക്കെ ഒരു മാസം രണ്ടു മാസം ഒന്നും പറഞ്ഞ് അവധിക്ക് പോയ ആളുകൾ തിരിച്ചു വരാൻ പറ്റാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ വിസ ഉള്ളവരുണ്ട്, വിസ നഷ്ടപ്പെട്ടവരുണ്ട്, അതായത് എക്സ്പയറി ആയിപ്പോയവരുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥാപനങ്ങളിലും പരിചയസമ്പന്നരായ ആളുകളില്ലാത്തതിന്റെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിടുന്നത്. ഇത് പറയുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. വിസിറ്റ് വിസയിൽ നിൽക്കുന്ന ആളുകൾ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ, പരിചയസമ്പന്നരുണ്ടെങ്കിൽ ഇതൊന്ന് വ്യക്തമായി അന്വേഷിച്ച് ഓരോ സ്ഥാപനങ്ങളിലും എന്തൊക്കെ കുറവുകളുണ്ടെന്ന് കരുതി തങ്ങൾക്ക് നികത്താൻ പറ്റുമോ എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് സമീപിക്കുന്ന ഒരു രീതി ഉണ്ടായിരിക്കണം എന്ന കാര്യം ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇന്നലെ തന്നെ ഞങ്ങൾ ഒരു കൊറിയർ കമ്പനിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ 50-ലധികം വേക്കൻസി അവിടെ ഇന്നേക്കിന്ന് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ നമ്പർ ബാക്കിയെല്ലാം ഇന്നലത്തെ നൈറ്റ് അപ്ഡേറ്റ്സിൽ കൊടുത്തതുമാണ്, എന്തൊക്കെ പോസ്റ്റുകൾ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇതുപോലെ പല കമ്പനികളിലും അത്യാവശ്യം നിരവധി വലുതും ചെറുതുമായ ജീവനക്കാരെ വേണം. പല വലിയ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ആളുകളെ പിരിച്ചുവിടുന്നുമുണ്ട്, അത് വേറെ വിഷയം. അതിനെക്കുറിച്ച് ഇന്നലെ സൂചിപ്പിച്ചു. പക്ഷേ സാധാരണ ഒരു മലയാളിക്ക് കിട്ടാവുന്ന ജോലികൾ ധാരാളമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് UAE എത്താവുന്ന സാഹചര്യം ഉണ്ടെന്നാണ് ഞങ്ങളുടെ അനുഭവം പറയുന്നത്. പലരും ഇപ്പോൾ പരിചയസമ്പന്നരായ വിസിറ്റ് വിസയിൽ നിൽക്കുന്ന ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നു പറയുന്നു. വിസിറ്റ് വിസയിൽ നിൽക്കുന്ന ആളുകൾക്ക് തൊഴിൽ വിസയിലേക്ക് മാറാൻ ബുദ്ധിമുട്ടില്ല. വിസിറ്റ് വിസയിൽ നിൽക്കുന്ന ആളുകൾക്ക് അടുത്ത വിസിറ്റ് വിസയിലേക്ക് ചേഞ്ച് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. ഇത്തരം ആനുകൂല്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരിക്കണം. പല എമിറേറ്റുകളിൽ നിന്നും തൊഴിൽ വിസ കൊടുക്കുന്നില്ല എന്നേ ഉള്ളൂ പുറത്തു നിൽക്കുന്നവർക്ക്, മറിച്ച് അകത്ത് നിൽക്കുന്നവർക്ക് ഇതൊക്കെ ബാധകമാണ്. സ്വത്തവകാശം സംബന്ധിച്ച്, പാരമ്പര്യ സ്വത്തവകാശം സംബന്ധിച്ചൊക്കെയുള്ള പുതിയ നിയമ ഭേദഗതി വിദേശികൾക്ക് ഒരുപാട് ആശ്വാസം നൽകുന്നതാണ് UAE എന്ന രൂപത്തിൽ പൊതുവെയുള്ള വിശകലനം വരികയാണ്. ദീർഘകാലം UAE ഒരു രണ്ടാം ഭവനമാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യക്കാരടക്കമുള്ള വിദേശികൾക്ക് സ്ഥിരമായി താമസിക്കാൻ പറ്റിയ സൌകര്യത്തിലേക്കാണ് ഈ പുതിയ നിയമ ഭേദഗതികൾ പോകുന്നത് എന്ന് ചുരുക്കം. അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ജോ ബൈഡൻ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ ചില നയങ്ങൾ വളരെയധികം ജനപ്രീതിയിലേക്ക് നീങ്ങുകയാണ്.
പ്രത്യേകിച്ച് ഈ കോവിഡ് രോഗബാധയുമായി ബന്ധപ്പെടുത്തി എങ്ങനെയൊക്കെ തടയാം? ഇപ്പോ 10 മില്യൺ രോഗബാധ കഴിഞ്ഞ ഒരേ ഒരു രാജ്യം എന്ന രൂപത്തിൽ അമേരിക്ക നിൽക്കുന്നു. 237,000 ആളുകൾ മരിച്ചു പോയിരിക്കുന്നു. എന്തെങ്കിലും ഇക്കാര്യത്തിൽ ഗൗരവത്തിൽ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. നോക്കൂ, ഇന്ന് ഇംഗ്ലീഷ് പത്രങ്ങൾ അടക്കമുള്ളത് ഗൾഫിലെ കാണുന്നുണ്ടോ? ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടുകൾ ജോ ബൈഡന്റെ പോളിസികളെ കുറിച്ച് തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ഫ്രീ ആയിട്ട് വാക്സിൻ എല്ലാവർക്കും കൊടുക്കും, എല്ലായിടത്തും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം, ഫ്രീ ആയി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സൗകര്യം ഉണ്ടാക്കും. ഡോക്ടർ അന്തോണി ഫൗസി അദ്ദേഹത്തെ ടീമിൽ നിലനിർത്തും. ട്രംപിന്റെ കോവിഡ് ഉപദേശകനായിരുന്നു, പക്ഷെ അദ്ദേഹം ഉപദേശിക്കുന്നതൊന്നും ട്രംപ് കേൾക്കാറില്ലായിരുന്നു. ഈ അന്തോണി ഫൗസിയെ നിലനിർത്തുമെന്ന് ജോ ബൈഡൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഏറ്റവും സുപ്രധാനമായ കാര്യം, നമ്മളെല്ലാവർക്കും സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യം ജോ ബൈഡൻ പ്രഖ്യാപിച്ചു, ട്രംപും ലോകാരോഗ്യ സംഘടനയും തമ്മിലുണ്ടായിരുന്ന ഒരു ശീത സമരത്തെ തുടർന്ന് സാമ്പത്തിക സഹായം നിർത്തലാക്കുമെന്നും ലോകാരോഗ്യ സംഘടന ഞങ്ങൾക്ക് വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് അത് ചൈനയെ പക്ഷം പിടിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് മാറി നിന്ന കരാറുകൾ റദ്ദാക്കിയ ട്രംപിന്റെ നടപടി റദ്ദാക്കിക്കൊണ്ട് ജോ ബൈഡൻ പ്രഖ്യാപനം പുറപ്പെടുവിച്ചു. എന്നുവെച്ചാൽ അമേരിക്കയുടെ സഹായം ലോകാരോഗ്യ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്കുണ്ടായിരിക്കും. ഇനി മുതൽ നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകും, ശത്രുതയില്ല എന്ന കാര്യം ജോ ബൈഡൻ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെ ജനോപകാരപ്രദമായ പല കാര്യങ്ങളും ജോ ബൈഡൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം, ഒരു സ്റ്റിമുലസ് പാക്കേജ് കുടുംബങ്ങൾക്ക് വേണ്ടിയും വ്യക്തികൾക്ക് വേണ്ടിയും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ കോവിഡ് രോഗബാധ കാരണം തൊഴിൽ നഷ്ടപ്പെട്ടവരുണ്ട്, ശമ്പളം കുറഞ്ഞവരുണ്ട്, അവധിയിൽ പ്രവേശിച്ചവരുണ്ട്, ലോൺ തിരിച്ചടയ്ക്കാൻ കഴിയാത്തവരുണ്ട്, വാഹനങ്ങളുടെ വായ്പ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തവരുണ്ട്. അവർക്കെല്ലാം സാമ്പത്തികമായ ആനുകൂല്യം പ്രഖ്യാപിക്കുന്ന പുതിയ സ്റ്റിമുലസ് പാക്കേജ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ തികച്ചും ജനോപകാരപ്രദമായ ഒരു തുടക്കമാണ്. അതുകൊണ്ടാണ് പത്രങ്ങൾ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇന്ന് വിഭാഗീയത ഇല്ലാത്തൊരു രാജ്യം സൃഷ്ടിക്കും എന്നാണ് മാതൃഭൂമി ജോ ബൈഡൻ പറഞ്ഞതിനെ വിശകലനം ചെയ്തുകൊണ്ട് ഫ്രണ്ട് പേജിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഐക്യനാട് എന്ന അർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം. ഇന്ന് മാധ്യമത്തിൽ അമേരിക്കയുടെ ആത്മാവ് വീണ്ടെടുക്കും എന്നാണ് ജോ ബൈഡൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ 4 സൈനികർക്ക് വീരമൃത്യു ശ്രീനഗറിൽ സംഭവിച്ചതിനെക്കുറിച്ചും റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ട്രംപിനെ തിരുത്തും എന്ന് ജോ ബൈഡൻ പറഞ്ഞതായി സിറാജ് വ്യക്തമാക്കുന്നുണ്ട്. ട്രംപിനെ തിരുത്തുമെന്നാണ് സിറാജ് പറയുന്നത്. ഒപ്പം കമറുദ്ദീൻ എംഎൽഎയ്ക്ക് പിന്തുണയുമായി ലീഗ് നേതൃത്വം മുന്നോട്ട് വന്നതിനെക്കുറിച്ചും വ്യക്തമാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ മലയാളത്തിൽ ഇനിയും പാടും വിവാദങ്ങൾക്ക് മറുപടിയുമായി വിജയ് യേശുദാസ് എന്ന് ഫ്രണ്ട് പേജിൽ തന്നെ ഒരു പരസ്യത്തിന്റെ രൂപത്തിൽ, കുടുംബത്തിന്റെ പരസ്യത്തിന്റെ രൂപത്തിൽ മാധ്യമം എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ ഇനിയും പാടുമെന്ന് വിജയ് യേശുദാസ് പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആളുകൾ വളരെ വിലപിച്ച് ബുദ്ധിമുട്ടിയിരിക്കുകയെന്ന് അദ്ദേഹം പാടില്ല എന്നുള്ള കാര്യമൊക്കെ കേട്ടിട്ട് ജനങ്ങളെല്ലാം സ്തംഭിച്ചിരിക്കുകയായിരുന്നു. അവർക്കൊക്കെ ആശ്വാസമായിട്ടുണ്ടാകും വിജയ് യേശുദാസ് പാടുമല്ലോ, ഇനിയും പാടും, മലയാളികൾക്ക് വേണ്ടി പാടില്ല, നന്ദിയില്ലാത്തവരാണ് നേരത്തെ പറഞ്ഞെങ്കിലും ഇനി പാടുമെന്നുള്ള ആശ്വാസം കേട്ട് എല്ലാവർക്കും ഇനി അഭിമാനിക്കാം. നമുക്കിതുപോലെ വലിയ പ്ലക്കാർഡുകൾ പിടിക്കാം, നമുക്കൊക്കെ മനസ്സിൽ കുളിർമ കിട്ടുമല്ലോ ഇനി വീണ്ടും വിജയ് യേശുദാസിന്റെ ഭാഗത്തു നിന്ന്. മഴ യുഎഇയിൽ ഇടയ്ക്കും മുറയ്ക്കും ഇങ്ങനെ പെയ്യുന്നു, ക്ലൗഡ് സീഡിംഗ് ഉണ്ട്, ശീതകാലത്തിന്റെ ചുവടുവയ്പിലേക്ക് കാലാവസ്ഥ പോകുന്നു. അതിസുഖകരമായ ഒരു കാലാവസ്ഥയാണ് യുഎഇയിൽ ഉള്ളത്. അതുപോലെ മറ്റു പല ഗൾഫ് രാജ്യങ്ങളിലും ഒമാനിലൊക്കെ ആണെങ്കിൽ വലിയ മഴ ഇന്നും കൂടി ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. ബഹ്റിനിൽ ചാറ്റൽ മഴ കിട്ടിയിട്ടുണ്ട്. പല രാജ്യങ്ങളിലും അങ്ങനെ മഴ കാലാവസ്ഥയിൽ വലിയ മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. യുഎഇ ജൂലൈ 21 വിക്ഷേപിച്ച ഹോപ്പ് എന്ന് പറയുന്ന ചൊവ്വ പേടകം അതിങ്ങനെ കിലോമീറ്ററുകൾ മില്യൺ കണക്കിന് പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. 293 മില്യൺ കിലോമീറ്റർ പിന്നിട്ടിപ്പോൾ മുന്നോട്ട് പോകുന്നു. February 9 ഇത് ചൊവ്വയിലെത്തുമെന്ന കണക്ക് കൂട്ടലിൽ യുഎഇ എത്തിയിരിക്കുന്നു. ഇത് ഹിസാൻ ഷെയ്ഖ് മുഹമ്മദ് തന്നെയാണ് ട്വിറ്ററിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുഎഇ രൂപീകരണത്തിന്റെ 50 വർഷങ്ങളാകുമ്പോൾ, അതായത് 2021 February 9 അവിടെ എത്തുന്നു. 2021 വർഷം മാത്രം കണക്കൂട്ടുക, തീയതിയല്ല, അവിടെ എത്തുന്നു. അടുത്ത 50 വർഷത്തേക്ക് ഈ രാജ്യം എങ്ങനെ പോകണം എന്നുള്ളതിന്റെ പുതിയ ഭാവനയുടെ, പുരോഗതിയുടെ ആ ഒരു അടയാളത്തിന്റെ കല്ലുകൂടിയായി ഇത് മാറുകയാണ്. ഇനിയിപ്പോൾ 187 മില്യൺ കിലോമീറ്ററുകളെ സഞ്ചരിക്കാനുള്ളൂ. ഈ പോയ അത്രയും തന്നെ ഇല്ല എന്നുള്ളത് ആശ്വാസകരമാണ്. വളരെ കൃത്യമായി മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ സ്പീഡ് കുറഞ്ഞിട്ടുണ്ട്. 94,000 കിലോമീറ്റർ പെർ അവർ എന്ന സ്പീഡിലാണ് പേടകം പോയിക്കൊണ്ടിരിക്കുന്നത്. അർണബ് ഗോസ്വാമി അടക്കമുള്ള 3 പേരുടെ ജാമ്യാപേക്ഷയിൽ ഇന്ന് കോടതി വിധി പറയും. ബിനീഷ് കൊടിയേരിയെ 11-ാം ദിവസവും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയാണ്. സെക്രട്ടേറിയറ്റിൽ ഫയൽ കത്തിയ സംഭവത്തിൽ ഷോർട്ട് സർക്യൂട്ട് അല്ല എന്നാണ് പുതിയ റിപ്പോർട്ടിലും പറയുന്നത്. മദ്യക്കുപ്പികൾ ആ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു എന്നുള്ളത് ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. MLA KM ഷാജിയുടെ ഭാര്യ ആശ സ്വത്ത് വിവരം സംബന്ധിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കോഴിക്കോട് ഓഫീസിൽ മൊഴി നൽകുകയാണ്. അന്വേഷണങ്ങൾ അങ്ങനെ പുരോഗമിക്കുന്നു. ഞങ്ങൾക്കിന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കാവുന്ന ഒരു കാര്യം എപ്പോഴും പറയും, അമേരിക്കൻ ഗവൺമെന്റിന്റെ കൂടി നിക്ഷേപ പങ്കാളിത്തമുള്ള വിദേശ ഓഹരി പങ്കാളിത്തം നേടിയ ഒരു മലയാളി കമ്പനി ഇന്ത്യൻ കമ്പനി എന്ന രൂപത്തിൽ ഫ്രഷ്ഡ് ഹോം എന്ന് പറയുന്ന സർവീസ്, ഓൺലൈൻ ഡെലിവറി സർവീസ് ഇപ്പോൾ ലോകഖ്യാതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും പ്രശസ്തമായൊരു ഇന്ത്യൻ സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുന്നു. UAE-യിലും ഇന്ത്യയിലുമാണ് ഇപ്പോൾ സജീവമായ പ്രവർത്തനം. ഇനി സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഫ്രഷ്ഡ് ഹോം പോവുകയാണ് എന്ന സന്തോഷ വർത്തമാനം കൂടി അറിയിക്കുന്നു. പഴം പച്ചക്കറികൾ, അതുപോലെ ചിക്കനാവട്ടെ, ഫ്രഷ് മീറ്റാവട്ടെ, മത്സ്യമാവട്ടെ, ഈ കെമിക്കലുകൾ ചേരാത്ത, ആൻറ്റിബയോട്ടിക് റെസിഡ്യൂ ഇല്ലാത്ത ആഹാരപദാർത്ഥങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതിൽ റിസർച്ച് നടത്തിയിട്ടാണ് മുന്നോട്ട് വരുന്നത്. നമുക്ക് UAE-യിൽ വിളിക്കാവുന്ന ഒരു നമ്പറുമുണ്ട്, അല്ലെങ്കിൽ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാം. 04-381-4567 ഈ നമ്പറിൽ വിളിച്ചാൽ എപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ക്ലീൻ ചെയ്ത ആഹാരപദാർത്ഥങ്ങൾ എത്തിക്കേണ്ടത് ആ സമയം പറഞ്ഞു കൊടുത്താൽ അതിനനുസരിച്ച് ഡെലിവറി ചെയ്യും എന്നുള്ളതാണ് പ്രത്യേകത. ഒപ്പം ക്വാളിറ്റിയും ആരോഗ്യത്തിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുന്ന സമീപനവും കൂടി ചേരുമ്പോഴാണ് ഇങ്ങനെയൊരു പ്രസ്ഥാനം സജീവമായി മലയാളികളുടെയും ഇന്ത്യക്കാരുടെയും അഭിമാനമായി മുന്നോട്ട് പോകുന്നത്. ദുബായ് വാർത്തയുടെ നവംബർ 9-ന്റെ ഈ സ്പെഷ്യൽ അപ്ഡേറ്റ്സ് ലൈവ് സമാപിക്കുന്നു. നന്ദി.